നേച്ചർ വിഷൻ മലയാളം ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. സ്ഥിരമായിട്ട് തുമ്മലുള്ള ആളുകൾ, അതുപോലെ ജലദോഷം, നീർ പ്രശ്നങ്ങളൊക്കെയുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു പ്രയോഗമാണ് നമ്മളിന്ന് പറയുന്നത്. തലയിൽ തേക്കാനുള്ള ഒരു എണ്ണ, അതുണ്ടാക്കുന്ന രീതിയും അത് ഉപയോഗിക്കുന്ന രീതിയുമാണ് നമ്മൾ പറയാൻ പോകുന്നത്. 200 ഗ്രാം ഇഞ്ചി, 200 ഗ്രാം ചുവന്നുള്ളി, 200 ഗ്രാം കരുന്നച്ചീല, 200 ഗ്രാം തുമ്പനീര്, ഇവ എടുത്ത് നീര് മാത്രം അരച്ച് നീര് മാത്രം എടുത്ത് അത് 500 മില്ലി വെളിച്ചെണ്ണയിൽ കാച്ചിയെടുക്കുക. 500 മില്ലി വെളിച്ചെണ്ണയിൽ കാച്ചിയെടുത്ത് ആ എണ്ണ സ്ഥിരമായിട്ട് തലയിൽ കുളിക്കുന്ന ഒരു സമയത്ത് ഉപയോഗിക്കുക. ഒരു അരമണിക്കൂർ തലയിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കുളിക്കുക. ഒന്നുകൂടി പറയാം: 200 ഗ്രാം ഇഞ്ചി, 200 ഗ്രാം ചുവന്നുള്ളി, 200 ഗ്രാം തുമ്പ ഇല, അതുപോലെ 200 ഗ്രാം കരുന്നച്ചീല, ഇവയെല്ലാം നന്നായി അരച്ച് പിഴിഞ്ഞ് നീരെടുത്ത് അത് 500 മില്ലി വെളിച്ചെണ്ണയിൽ കാച്ചിയെടുത്ത് ആ എണ്ണ ഉപയോഗിക്കുക. ഓക്കെ, ഈ ഒരു പ്രയോഗം എല്ലാവരും പ്രത്യേകം നോട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഉപകാരപ്രദമായ ഇത്തരം വീഡിയോകൾ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ.